ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പാർട്ട് ടു ആയിട്ടാണ്. പാർട്ട് വൺ ഓൾറെഡി ഇട്ടിരുന്നു. അപ്പോൾ പാർട്ട് വണ്ണിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വയനാട് ഒറ്റ ഊട്ടിയിലായിട്ടാണ് കേട്ടോ യാത്ര പോകുന്നത്. അപ്പോൾ നമ്മൾ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു വേണ്ടി യാത്ര ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിലൊന്നും കാണാൻ കഴിയാൻ പറ്റാത്തൊരു കാഴ്ചയാണ് സൺഫ്ലവറുടെ കൃഷി. അത് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കാഴ്ച തന്നെയായിരുന്നു. അത് ഒരു വേറെ വൈബ് തന്നെ ആയിരുന്നു കേട്ടോ. സൺഫ്ലവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും സൺഫ്ലവർ ഒരുമിച്ച് ഞാൻ കാണുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് മൂവ് ചെയ്തപ്പോൾ വേറൊരു കിടിലും വ്യൂവും കൂടി നമുക്ക് കാണാൻ കഴിഞ്ഞു. ചെണ്ടുമല്ലി. ചെണ്ടുമല്ലി നമ്മുടെ നാട്ടിൽ ഓണത്തിന് ഭയങ്കര ഡിമാൻഡായിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടു കാഴ്ച. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് അലോഡ് ആയിരുന്നു, പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല. ജസ്റ്റ് പുറത്ത് നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതേ ഉള്ളൂ. എന്നിട്ട് വീണ്ടും നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ചിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വോയിസ് ലെങ്തി ആക്കുന്നില്ല. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഓക്കെ. പുറത്തുള്ള വണ്ടിയിൽ തന്നെ കാട്ടിക്കൂടെ ആയിക്കോട്ടെ. പൂത്തുണ്ടായിക്കോട്ടെ. ആയിക്കോട്ടെ, അതാനക്കറിയാ. ഇങ്ങനെ വന്നിട്ടില്ല റൂട്ട്. ചോരത്തിന് ചോരല്ലടാ.
ഇതൊന്നല്ല ആദ്യമായ അവിടെ ക്യാമറ ജെർക്ക് ചെയ്യാൻ ആയിക്കോട്ടെ, ആരെങ്കിലും കണ്ടാല് ഇത് എന്താണ് സംഭവം? നല്ല കാറ്റുണ്ടല്ലേ, അതാണ് ഓനെ നമ്മളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ബേബി ഐസിമോൻ ഇങ്ങോട്ട് നോക്ക്. നല്ല സൈസ് ഉണ്ടല്ലേ അൻസ, ഞാൻ മറ്റേ സാധനം വിചാരിച്ചടാ, ഞാൻ മറ്റേ പുലിയെന്ന് വിചാരിച്ചു. സത്യം മറ്റേ ഇവിടെ തന്നെ വീഡിയോ കാണിച്ചു കൊടുത്തല്ലോ. അങ്ങനെ നമ്മൾ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നൈറ്റ് ഒരു 7 മണി 8 മണി ടൈമിലാണ് നമ്മൾ ഊട്ടി എത്തുന്നത്. അങ്ങനെ ഞങ്ങൾ 4 പേരും റൂം എടുത്തു. അങ്ങനെ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
അപ്പോൾ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ കിട്ടി. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ടൈമിൽ ഇസുമ നല്ല ഉറക്കത്തിലായിരുന്നു, എനിക്ക് യാത്രാക്ഷീണം നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി അവിടുത്തെ നൈറ്റ് വൈബും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കായിരുന്നു. അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാം. അതുവരേക്കും ബൈ ബൈ.